Hello friends, welcome to my channel Manu techy. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു വാഷിംഗ് മെഷീൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഴയ വാഷിംഗ് മെഷീൻ്റെ കേടായ വാഷിംഗ് മെഷീൻ്റെ പാർട്സ് വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ നമുക്ക് വർക്ക് എക്സ്പീരിയൻസിലൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ വർക്കിംഗ് മോഡലായിട്ട് അതിന് കൊണ്ടുവന്നതാണ് ഈ വാഷിംഗ് മെഷീൻ. നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ അടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യാനാണ്. നമുക്ക് ആദ്യം ഒരു കാർഡ്ബോർഡ് എടുക്കണം, എന്നിട്ട് ഒരു പലക സെറ്റ് എടുക്കണം. എന്നിട്ടൊരു വര വരയ്ക്കേണ്ടതാണ് ആ അളവിൽ തന്നെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലക എടുക്കുന്നത്. പലക എന്തോത്തിനാണെന്നല്ലേ, നമ്മുടെ ആ ബക്കറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് ആ പലക എടുക്കുന്നത്. രണ്ട് സൈഡിലും അങ്ങനെ ആക്കുക. നമുക്ക് ഈ അടുത്ത പണിയിലേക്ക് കിടക്കാം. അടുത്ത പണിയെന്ന് വെച്ചാൽ ഇതൊന്ന് ആണി അടിക്കണം. അപ്പോൾ ഇത് നമുക്ക് താഴെ വെച്ച് ആണി അടിക്കാം. നമ്മളടുത്ത പലക വെച്ചു അതിൻ്റെ കറക്റ്റ് രീതിയിൽ തന്നെ വെക്കണം. അപ്പോൾ നമുക്ക് അടിയിൽ വെച്ച് പലക അടിച്ച് വെക്കാം. അതിനായിട്ടാണ് പലക എടുക്കുന്നത്. അത് നമ്മൾ അടിച്ച് സെറ്റാക്കി വെച്ച് അതാണിപ്പോൾ കാണുന്നത്. ഇനി നമ്മുടെ ബേസിക്കായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ബക്കറ്റാണ്. അതിനെ നമുക്ക് വെക്കാം. ഞാനിപ്പോൾ ഒരു പൊട്ടിയ ബക്കറ്റാണ് എടുത്തത്. അത് MC കൊണ്ട് ഒട്ടിച്ച ബക്കറ്റാണ്. നമ്മുടെ പഴയ വീട്ടിലെ സാധനം കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയത്. അത് കറക്റ്റ് രീതിയിൽ വെക്കേണ്ടതാണ്. എന്നിട്ട് അടി വെച്ചൊരു മാർക്ക് വരയ്ക്കണം. നമ്മളത് മാർക്ക് മേടിച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വട്ടം വരയ്ക്കണം. അടുത്ത പരിപാടി ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എന്തോത്തിൻ്റെയാണ്. നമ്മുടെ പൾസറേറ്റർ എന്ന് പറഞ്ഞ ഉപകരണത്തിൻ്റെ പാർട്സാണിത്. അപ്പം നമ്മൾ അതുകൊണ്ടൊരു ഒരു ചെറിയൊരു വട്ടം വരച്ചിട്ടുണ്ട്. അതെന്തോത്തിനാണെന്നല്ലേ, നമുക്കൊന്ന് കിഴിക്കാൻ. അവിടെയാണ് പൾസറേറ്റർ വെക്കാൻ പോകുന്നത്. നമ്മൾ പതുക്കെ ഒന്ന് കിഴിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു നല്ല കമ്പി നല്ല പഴുപ്പിച്ചെടുത്തേക്കുവാണ്. അത് നല്ലതായിട്ടൊന്ന് കിഴിച്ചു. ഇതാണ് നമ്മുടെ പൾസറേറ്റർ. പെയിൻറ്റിലോട്ട് കയറ്റാം. അതിൻ്റെ ഇതാണ് എന്തുവാ മുറുക്കുന്ന സാധനമാണത്. ഇനി നമുക്ക് അതിൻ്റെ അകത്തെയാണ് ഇത്. ഇതാണ് പൾസറേറ്റർ. ഇതെന്തുവാന്ന് പലർക്കും അറിയത്തില്ല. ഇതും മോട്ടറും വെച്ചാണ് നമ്മുടെ സാധാ വാഷിംഗ് മെഷീനകത്തൊക്കെ കറങ്ങുന്നത്. നമ്മൾ അടച്ചത് തെറ്റിപ്പോയി. തിരിച്ചായിരുന്നു ശരിക്കും വേണ്ടത്. നമ്മളിപ്പം ഇതിലോട്ട് കയറ്റി വേണം. നമ്മുടെ വർക്കിൽ ഏകദേശം കഴിയാറായി. നമ്മളെ ടൈറ്റ് ആക്കുവാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് സോൾഡർ ചെയ്യണം. എന്ത് സോൾഡർ ചെയ്യണമെന്നല്ലേ, നമ്മൾ സോൾഡർ ചെയ്യാനെടുത്ത് കിഴിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് പതുക്കെ സോൾഡർ ചെയ്യാനെടുത്ത് കിഴിക്കാം. സാവകാശം മതി, ചെറിയൊരു കിഴിപ്പ് മതി. നമ്മൾ ആ സ്ക്രൂ കയറുന്നോട്ട് പതുക്കെ കിഴിക്കണം. കൈയൊന്നും പൊള്ളാത്ത രീതിയിലാണ് കിഴിക്കേണ്ടത്.
ഞാൻ പൊളിച്ചാണെന്നും പറയില്ല. നമ്മൾ ആ സൈഡിലിരിക്കുന്ന അവശിഷ്ടങ്ങളുണ്ട് ആ ഉരുകിയിരിക്കുന്നത്, അപ്പോൾ അത് ചെത്തിക്കളയേണ്ടതാണ്. 4 ചെത്തിക്കളയാം. അപ്പോൾ നമ്മളെ ഇപ്പോൾ ഒരു കാർഡ്ബോർഡ് നമ്മൾ ആണി അടിച്ച് വെച്ചില്ല, അപ്പോൾ അതിലോട്ടാണ് ഇപ്പോൾ കിഴിച്ചത്. അപ്പോൾ നമ്മൾ ആ കാർഡ്ബോർഡ് എടുത്ത് ചെറിയൊരു ആണി എടുത്ത് ചെറിയൊരു കിഴുത്തിടുകയാണ് 4 സൈഡും. അപ്പോൾ നമ്മൾ അത് കിഴുത്തെല്ലാം ഇട്ട് സെറ്റാക്കി. ഇനി അടുത്ത് നമുക്ക് ആ ഞട്ടിടാം. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന വാഷറുള്ള ഞട്ടാണ്, വാഷിംഗ് മെഷീനകത്ത് ഉപയോഗിക്കുന്നൊരു ഞട്ടാണ്. അപ്പം പതുക്കെ നമുക്ക് ഞട്ടെടുത്ത് ഇടാം. അപ്പം നമുക്ക് 4 സൈഡും അങ്ങനെ സ്ക്രൂ ഇട്ട് വെക്കാം. നമ്മൾ 2 സൈഡും ഇങ്ങനെ പതുക്കെ കയറ്റുക. നമ്മളിപ്പോൾ ആണി എടുത്തേക്കുന്ന 1 ഇഞ്ചാണ്, പിന്നെ സ്ക്രൂ എടുത്തേക്കുന്ന 1/2. ടൈറ്റിന് കയർത്തോക്കും. ഇപ്പം നമ്മൾ ചെയ്തേക്കുന്നതിൻ്റെ അകത്തെ ഭാഗമാണത് കാണിക്കുന്നത്. അപ്പം അതിൻ്റെ റിങ്ങാണ്, ഇതിനകത്താണ് നമ്മുടെ കറങ്ങുന്ന ബെൽറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ പതുക്കെ ഇനി അതിൻ്റെ അകത്തോട്ട് കയറ്റാം. ഇനി അതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ സ്ക്രൂ കയറ്റാം. കൈ പിടിച്ചുകൊണ്ട് കറക്കണം, അല്ലെങ്കിൽ അത് കറങ്ങിപ്പോവും. ഇതാണ് നമ്മുടെ ബെൽറ്റ്. നമ്മളിപ്പോൾ ഒരു 5-6 തടിക്കട്ട എടുത്തേക്കുവാണ്. തടിക്കട്ടയുടെ മുറിച്ച് അതിട്ട് നമ്മളത് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ മോട്ടറിൻ്റെ അളവിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ എടുക്കുന്നത്. ഇപ്പോൾ കൂടെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അച്ഛനുണ്ട്. പിന്നെ നമുക്ക് പതുക്കെ പൊക്കി അതിലോട്ട് ആണി അടിക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പൊക്കി കൊള്ളിച്ച് വെച്ചേക്കുന്നത്. എന്ന് പറയുന്നത് കൊള്ളിച്ച് വെച്ചെന്നാണ്. അപ്പോൾ നമ്മൾ ആ മോട്ടറിങ് എടുത്തു അതിൻ്റെ പുറത്ത് വെച്ചേക്കുന്നു. നമ്മൾ സാധാ വാഷിംഗ് മെഷീൻ്റെ മോട്ടറാണ് ചെറുത്. ഇതാണ് നമ്മുടെ ബെൽറ്റ്. നമ്മുടെ പാൻറ്റിൻ്റെ ഇടുന്ന ബെൽറ്റ് ഉണ്ട്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനകത്തും നമ്മുടെ കാറിനകത്തൊക്കെ ഉള്ള ബെൽറ്റാണിത്. വണ്ടിയിലകത്തൊക്കെ ഇടുന്ന ബെൽറ്റാണ്. വണ്ടിക്കകത്ത് എൻജിനൊക്കെ ഇടുന്ന ബെൽറ്റാണിത്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനകത്തുണ്ട്. നമ്മളത് സെറ്റാക്കി. അപ്പോൾ നമ്മളെ സ്ക്രൂ ഒക്കെ ഇടുകയാണ്. അപ്പം നമ്മളത് സെറ്റാക്കി വെച്ചേക്കുക. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ലീക്ക് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഷർട്ടൊന്ന് ഇട്ട് നോക്കാം വർക്ക് ചെയ്യുകയില്ല ഒന്ന്. അങ്ങനെ നമ്മുടെ കറങ്ങുന്നു നമ്മുടെ വാഷിംഗ് മെഷീൻ. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം അടുത്ത് സോപ്പ് പൊടി ഇടാൻ പോവാണ്. സോപ്പ് പൊടി ഇടാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഫുള്ളായിട്ട് ഉണ്ടാക്കിയ ഓട്ടോമാറ്റിക്കൽ മെഷീൻ. അതിൻ്റെ കൂടെ റെഗുലേറ്ററൊക്കെ ഉണ്ട്, സ്പീഡ് റെഗുലേറ്റർ ആൻഡ് കപ്പാസിറ്റർ. അതിൻ്റെ സ്പീഡറിനാണ് ശരിക്കും പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണെന്ന് പറഞ്ഞാൽ അടച്ചു വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം തെറിക്കുന്നു. നമ്മൾ ഈ ബക്കറ്റല്ലേ ശരിക്കും എടുക്കേണ്ടത്, നമ്മുടെ വലിയ ബക്കറ്റ്, നമ്മുടെ അരിയൊക്കെ എടുത്തില്ലേ ആ ബക്കറ്റോ ശരിക്കും എടുക്കണ്ടേ. അപ്പോൾ അതിൻ്റെ കൂടെ അടപ്പൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യാൻ ഒരു ഇതുകൂടെ ഉണ്ട്. അതിൻ്റെ സൈഡിലായിട്ടൊരു കിഴുത്തിടണം. എന്താ വെച്ചാൽ നമ്മുടെ വെള്ളം ഔട്ട് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ കിഴുത്തിടുന്നത്. നമ്മളതിട്ടില്ല, ഈ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇങ്ങനത്തെ ഒരു ചെറിയൊരു മോഡൽ ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് അങ്ങനത്തെ ഇതിനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നല്ല ഫസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഇത് വലയ്ക്കുകയാണ് അടുത്ത പരിപാടി. വാഷ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ആ മെയിനായിട്ട് ശ്രദ്ധിക്കട്ടെ, ആ സൈഡിലത്തെ ഇതൊക്കെ ഇടണമെന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളത് ഒലയ്ക്കുകയാണ്.
ഇതാണ് നമ്മൾ അഴുക്ക് ആയത്. നമ്മുടെ സെറ്റ് ചെയ്ത് അഴുക്ക് വെള്ളമായി. എന്തൊരു ക്യാമറയ്ക്ക് ചെറിയൊരു പ്രോബ്ലം പറ്റി, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. ഇതാണ് നമ്മളെ ഫുൾ സാധനം വെച്ചേക്കുന്നത്. മോട്ടറിൻ്റെ ആണത്. നമുക്കിനി ഒലയ്ക്കാത് ജസ്റ്റ് ഒരു വെള്ളം എടുത്ത്, നമ്മളെ ഒരു അഴുക്കായ ഷർട്ടാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. നമ്മൾ മുമ്പ് എടുത്തത്. ഇപ്പോൾ നല്ല പുത്തം പോലെ ഇരിക്കുന്ന ഷർട്ട് നമ്മൾ ഇപ്പം എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ വാഷിംഗ് മെഷീനകത്തിട്ട് നമ്മൾ പുത്തം പോലെ ഇരിക്കുന്നത്. ഇപ്പം ഒടുവിൽ നമ്മളത് ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മുടെ സിമ്പിൾ വാഷിംഗ് മെഷീൻ നമ്മളത് ഉണ്ടാക്കിയിരിക്കുന്നു. അത് നമുക്ക് ഈസി ആയിട്ടൊരു 10 മിനിറ്റാണ് അതിൻ്റെ എടുത്തിരിക്കുന്നത്. നമ്മൾ ആ സൈഡ് കിഴിച്ചിട്ടില്ല. നമ്മളത് ചെറിയൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളത് കിഴിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.